നമസ്കാരം, ഞാൻ സിജു രാജൻ. പാർട്ട്നർഷിപ്പ് ബിസിനസ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പാർട്ട്നേഴ്സിന് തമ്മിൽ നിയമപരമായിട്ട് ലീഗലി കണക്ട് ചെയ്യുന്ന ഒരു എഗ്രിമെൻ്റ്. പാർട്ട്നർഷിപ്പ് ഡീഡ് എന്ന് വിളിക്കാം, LLPയുടെ കേസിൽ LLP എഗ്രിമെൻ്റ് എന്ന് വിളിക്കാം. അത്തരത്തിൽ LLP എഗ്രിമെൻ്റ് ചെയ്യുന്ന സമയത്ത് ആ LLP എഗ്രിമെൻറ്റിനകത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ബിസിനസ് LLP ബിസിനസ് ചെയ്യാൻ പോകുന്നവർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണത്. കാരണം ഭാവിയിലെ കോൺഫ്ലിക്ട്സ് എല്ലാം ഒഴിവാക്കാനായിട്ട് ഇത് ഉപകാരപ്രദമാകും. അപ്പോൾ അത്തരത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ LLP ബിസിനസ് രജിസ്ട്രേഷനെ നമുക്ക് മൂന്ന് ഘട്ടങ്ങളായി ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തേത് നെയിം റിസർവേഷൻ. അതായത് നമ്മൾ നമ്മുടെ LLP ബിസിനസ്സിന് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള പേര് റിസർവ് ചെയ്ത് വെക്കുന്നു. ആ പേരിൽ മറ്റൊരു ഓർഗനൈസേഷനും അതേ ഒബ്ജക്റ്റിൽ LLP ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല, ROC രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പേര് നോക്കിയിട്ട് നമ്മൾ റിസർവ് ചെയ്ത് വെക്കുന്നു. അത്തരത്തിൽ റിസർവ് ചെയ്ത് കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇൻകോർപ്പറേഷൻ ചെയ്യണം. റൈറ്റ്? സോ 30 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇൻകോർപ്പറേഷൻ ചെയ്യണം. ഇൻകോർപ്പറേഷൻ ചെയ്യാനായിട്ട് മിനിമം 2 പാർട്ട്നേഴ്സ് വേണം, എങ്കിലല്ലേ പാർട്ട്നർഷിപ്പ് ബിസിനസ് വിളിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ 2 പേരെ വെച്ചുകൊണ്ട് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നു. ഇൻകോർപ്പറേഷനും കഴിഞ്ഞ് വിത്തിൻ 30 ഡേയ്സ് നമ്മളൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കണം. ഇൻകോർപ്പറേഷൻ കഴിഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ നമ്മളൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കണം. ഈ എഗ്രിമെൻറ്റിന് പറയുന്ന പേരാണ് LLP എഗ്രിമെൻറ്റ്. ഈ എഗ്രിമെൻറ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഓർഗനൈസേഷൻ നിലനിൽക്കുന്നത്, മുന്നോട്ടേക്ക് പോകുന്നത്. ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളാണെങ്കിൽ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എന്ന് പറയും. LLPക്ക് അകത്താണെന്നുണ്ടെങ്കിൽ ബൈലോനെ പറയുന്ന പേരാണ് LLP എഗ്രിമെൻറ്റ്. സോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അതിലെ എല്ലാ പ്രവർത്തനങ്ങളും ബേസ് ചെയ്തിരിക്കുന്നത് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ പ്രകാരമാണെങ്കിൽ ഇതിൽ LLPയിൽ എല്ലാ പ്രവർത്തനങ്ങളും ബേസ് ചെയ്തിട്ടുള്ളത് നടക്കുന്നത് ഈ LLP എഗ്രിമെൻറ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഈ 30 ദിവസത്തിനുള്ളിൽ ഇത് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ, LLP എഗ്രിമെൻറ്റ് നമ്മൾ ഫയൽ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ, പ്രിപ്പയർ ചെയ്ത് ഫയൽ ചെയ്തില്ലാന്നുണ്ടെങ്കിൽ 100 രൂപ വെച്ചിട്ട് ഓരോ ദിവസവും ഫൈൻ ഈടാക്കും. മാത്രമല്ല അത്തരം ഓർഗനൈസേഷന് LLP ആക്ട് Schedule 1 പ്രകാരമുള്ള നിയമങ്ങളായിരിക്കും അതിന് ബാധകമാവുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു പോയിന്റാണത്. അതായത് LLP ആക്ട് Schedule 1, അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ വരുന്നുള്ളത് ഈ വീഡിയോൻ്റെ തുടർച്ചയിൽ ഞാൻ പറഞ്ഞുതരാം. കേരളത്തിൽ LLP എഗ്രിമെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് 5000 രൂപയുടെ എഗ്രിമെൻറ്റ് സ്റ്റാമ്പ് പേപ്പറിലാണ്. ഓക്കെ, കേരളത്തിൽ 5000 രൂപീസാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ അത് 300 രൂപയേ ഉള്ളൂ. തമിഴ്നാട്ടിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ 300 രൂപ കൊടുത്താൽ മതി. കേരളത്തിൽ പക്ഷേ 5000 രൂപയാണ് നിങ്ങൾക്ക് അതിന് വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇനി ഈ Schedule 1 പ്രകാരം എന്തെല്ലാം കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതായത് ഈ പാർട്ട്നർഷിപ്പ് ഡീഡിൻ്റെ ആബ്സെൻസിലാണ് ഈ Schedule 1 അപ്ലിക്കബിൾ ആവുന്നത്. അല്ലെങ്കിൽ ഈ പാർട്ട്നർഷിപ്പ് ഡീഡിൽ ഈ Schedule 1 പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ Schedule 1 ആയിരിക്കും അപ്ലിക്കബിൾ ആവുന്നത്. സോ Schedule 1 പ്രകാരം എന്തെല്ലാമാണ് കാര്യങ്ങൾ നോക്കാം. ഒന്നാമത്തേത് ബിസിനസ്സിലെ ലാഭവും നഷ്ടവും ഈക്വൽ ആയിട്ടായിരിക്കണം ഷെയർ ചെയ്യേണ്ടത്. അതായത് LLP എഗ്രിമെൻറ്റിനകത്ത് ഇതിനെക്കുറിച്ചിട്ട് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികൾക്കും എത്ര റേഷ്യോ പ്രകാരമാണ്, ഏത് റേഷ്യോ പ്രകാരമാണ് ലാഭവും നഷ്ടവും ഷെയർ ചെയ്യേണ്ടത്, ഈ കാര്യത്തെക്കുറിച്ചിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ Schedule 1 ആയിരിക്കും അവിടെ അപ്ലിക്കബിൾ ആവുന്നത്. Schedule 1 പ്രകാരം ഈക്വൽ ആയിട്ടായിരിക്കണം, ഇറസ്പെക്റ്റീവ് ഓഫ് ദി ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ. ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ നോക്കാതെ ഈക്വൽ ആയിട്ടായിരിക്കണം അവർ ഷെയർ ചെയ്യേണ്ടത്. ആൻഡ് ക്യാപിറ്റൽ കോൺട്രിബ്യൂഷനെ കുറിച്ചിട്ടും ഞാൻ മുമ്പ് പറഞ്ഞു, ഈ LLP എഗ്രിമെൻറ്റേ ഡ്രാഫ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എഗെയിൻ Schedule 1 ആയിരിക്കും അപ്ലിക്കബിൾ ആവുന്നത്. ആ കേസസിൽ എത്രയാണ് ടോട്ടൽ ക്യാപിറ്റൽ, അതിനെ ഈക്വൽ ആയിട്ടായിരിക്കും പാർട്ട്നേഴ്സിന് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നത്. ഒന്ന്. രണ്ടാമത്തേത് ബിസിനസ്സിലെ ലയബിലിറ്റീസ്, ബാധ്യതകൾ. ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ലോസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നഷ്ടങ്ങളെല്ലാം ഈക്വൽ ആയിട്ടായിരിക്കണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. ഓക്കെ, Schedule 1 പ്രകാരം. ആൻഡ് മൂന്നാമത്തേത് മാനേജ്മെന്റ് ഡിസിഷൻസ് എടുക്കുന്നത് എല്ലാ പാർട്ട്നേഴ്സിനും ഈക്വൽ റൈറ്റ്സ് ഉണ്ടാവും. മാനേജ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കുന്നതിൽ എല്ലാ പാർട്ട്നേഴ്സിനും ഈക്വൽ ഡിസിഷൻ ഉണ്ടാവും, ഈക്വൽ ആയിട്ടുള്ള അധികാരമായിരിക്കും ഉണ്ടാകുന്നത്. ഒരാളോ രണ്ടാളോ വിചാരിച്ചുകൊണ്ട് മാത്രം ആ ഓർഗനൈസേഷനിൽ മാറ്റം വരുത്താൻ കഴിയത്തില്ല, ഈക്വൽ അധികാരമായിരിക്കും ഉണ്ടാകുന്നത്. അതായത് ഒരാൾക്ക് ഒരു വോട്ട് വെച്ചിട്ടായിരിക്കും കിട്ടുന്നത്. ആൻഡ് റെമ്യൂണറേഷൻ, പല ഓർഗനൈസേഷനിലും പല LLPയിലും ഒരു വ്യക്തി, ഒരു പാർട്ട്ണർ ഒരുപക്ഷെ കൂടുതൽ ആ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. സോ അവർക്കൊരു സെർട്ടൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ സെർട്ടൻ എമൗണ്ട് റെമ്യൂണറേഷനായിട്ട് എല്ലാ മാസവും കിട്ടുന്നുണ്ടാവാം. ഇത് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, റെമ്യൂണറേഷനെ കുറിച്ചിട്ട് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ റെമ്യൂണറേഷൻ കൊടുക്കേണ്ടതില്ല. അതായത് നോർമൽ കോഴ്സ് ഓഫ് ബിസിനസ്സിനകത്ത് റെമ്യൂണറേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നില്ല Schedule 1 പ്രകാരം. ആൻഡ് ആൾസോ പുതിയൊരു പാർട്ട്ണറിനെ ആഡ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരുടെയും, ഭൂരിപക്ഷം ആൾക്കാരുടെയും
പെർമിഷൻ കിട്ടിയാൽ മാത്രമേ പുതിയ ആളിനെ ആഡ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. എൽ എൽ പിയിൽ 10 പേര് അല്ലെങ്കിൽ 20 പേര് അല്ലെങ്കിൽ 100 പേരുണ്ട് എങ്കിൽ ഇതിൽ ഭൂരിപക്ഷം ആൾക്കാരുടെയും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ, പുതിയ പാർട്ട്ണറിനെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അല്ല എങ്കിൽ ആർക്കൊക്കെയാണ് അധികാരം എടുക്കേണ്ടതെന്നുള്ളത്, അധികാരം കിട്ടേണ്ടതായി പുതിയ പാർട്ട്ണറിനെ റിക്രൂട്ട് ചെയ്യുന്നതിൽ റൈറ്റ്സ് കിട്ടേണ്ടതെന്നുള്ളത് നമുക്ക് എൽ എൽ പി എഗ്രിമെൻറ്റിനകത്ത് മെൻഷൻ ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡിസൈഡ് ചെയ്യാം ആരെ ഇൻക്ലൂഡ് ചെയ്യണം, അല്ലെങ്കിൽ ആരെ പുതിയ പാർട്ട്ണറിന് എടുക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങൾ അവർക്ക് ഡിസൈഡ് ചെയ്യാം. അത് കൊടുക്കാത്ത പക്ഷം ഭൂരിപക്ഷ അഭിപ്രായം നോക്കിയിട്ടായിരിക്കും ഒരു പാർട്ട്ണറിനെ കമ്പനിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ബിസിനസ്സിനകത്ത് വരുന്ന, എൽ എൽ പിക്കകത്ത് വരുന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂസ് റിസോൾവ് ചെയ്യേണ്ടത് ഭൂരിപക്ഷം ആൾക്കാരുടെ മെജോറിറ്റി വോട്ട്സ് നോക്കിയിട്ടായിരിക്കും. എല്ലാവർക്കും ഓരോ വോട്ട് വെച്ചിട്ടായിരിക്കും കിട്ടുന്നത്. ആ മെജോറിറ്റി വോട്ട് ഏത് തീരുമാനത്തിനാണോ കിട്ടുന്നത് ആ തീരുമാനമായിരിക്കണം അവിടെ നടപ്പിലാക്കേണ്ടത്. അല്ല എങ്കിൽ എൽ എൽ പി എഗ്രിമെൻറ്റിനകത്ത് നമുക്ക് മെൻഷൻ ചെയ്യാം ഈ തീരുമാനങ്ങൾ ആരൊക്കെയാണ് എടുക്കേണ്ടത്, ആർക്കൊക്കെയാണ് അതിനുള്ള റൈറ്റ്സ് ഉള്ളതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് കൊടുക്കാം. അത്തരത്തിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ അപ്ലിക്കബിൾ ആവുന്നത് ഈ ഷെഡ്യൂൾ 1 പ്രകാരമുള്ള ഈ പറഞ്ഞിട്ടുള്ള നിയമമായിരിക്കും. ബിസിനസ്സിനകത്ത് നടക്കുന്ന എല്ലാ തീരുമാനങ്ങളും 30 ദിവസത്തിനുള്ളിൽ ആ മിനിറ്റ്സിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവണം. ഈ മിനിറ്റ്സ് ബിസിനസ് എവിടെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ ഓഫീസിനകത്ത് കീപ്പ് ചെയ്യുകയും വേണം. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്ലോസ് ഈ ഒരു ഷെഡ്യൂൾ 1-നകത്തുള്ളത്, ബിസിനസ്സിനകത്തുള്ള ഏതെങ്കിലും ഒരു പാർട്ട്ണർ ഈ എൽ എൽ പി ബിസിനസ്സിൻ്റെ അതേ സ്വഭാവത്തിലുള്ള മറ്റൊരു ബിസിനസ് ആൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മറ്റൊരു പ്രവൃത്തി ആൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഗ്രാഫിക് ഡിസൈനിങ് ആണ്, ഗ്രാഫിക് ഡിസൈനേഴ്സും എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു എൽ എൽ പി ആണ് ഫോം ചെയ്തിട്ടുള്ളത്, അതിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണർ പുറത്തതല്ലാതെ ഫ്രീലാൻസ് ആയിട്ട് ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ടുള്ള റൈറ്റ്സ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ എൽ എൽ പി എഗ്രിമെൻറ്റിനകത്ത് കൊടുക്കാം. അത് കൊടുക്കാത്ത പക്ഷം ഇവർക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയത്തില്ല, ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലാഭം എത്രയാണോ കിട്ടുന്നത് അത് ഈ എൽ എൽ പി ബിസിനസ്സിൽ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതായിട്ട് വരും. റൈറ്റ്, ഇനി ഇവർക്ക് ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ വേണമെങ്കിൽ നമുക്ക് എൽ എൽ പി എഗ്രിമെൻറ്റിനകത്ത് മെൻഷൻ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. കൊടുക്കാത്ത പക്ഷം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ബിസിനസ്സാണ് പുറത്ത് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എൽ എൽ പി ബിസിനസ്സിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ട് ഓർഗനൈസേഷനകത്ത് വരികയാണ്, അതിനുള്ള പരിഹാരം ഈ എൽ എൽ പി എഗ്രിമെൻറ്റിനകത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ അത് റിസോൾവ് ചെയ്യേണ്ടത് ആർബിട്രേഷൻ ആൻഡ് കൗൺസിലിയേഷൻ ആക്ട് 1966 പ്രകാരം ഉള്ള ആ നോംസ് പ്രകാരമായിരിക്കണം അത് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ എൽ എൽ പി എഗ്രിമെൻറ്റ് ഇല്ലാത്ത പക്ഷം ഈ ഷെഡ്യൂൾ 1 പ്രകാരമുള്ള ഈ ക്ലോസസൊക്കെ ആയിരിക്കും ഇവിടെ ബാധകമാകുന്നത്. ഇനി എൽ എൽ പി എഗ്രിമെൻറ്റ് ഉണ്ട്, അതിൽ ഈ ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റെമ്യൂണറേഷനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഷെഡ്യൂൾ 1 അപ്ലിക്കബിൾ ആവും, അവിടെ റെമ്യൂണറേഷൻ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആൻഡ് ഒരാൾക്ക് ഫ്രീലാൻസായിട്ട് ജോലി ചെയ്യേണ്ട റൈറ്റ്സ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇൻ കേസ് അവർ പുറത്തൊരു വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് എത്ര, പ്രോഫിറ്റ് എത്രയാണോ അത് നേരെ ഈ കമ്പനിക്ക് ബാധകമാകും. അതായത് ഷെഡ്യൂൾ 1 അവിടെ അപ്ലിക്കബിൾ ആവും. അപ്പോൾ എൽ എൽ പി എഗ്രിമെൻറ്റിൻ്റെ ആബ്സെൻസിൽ ഈ ഷെഡ്യൂൾ 1 ആയിരിക്കും അവിടെ അപ്ലിക്കബിൾ ആവുന്നത്. ഇനി എൽ എൽ പി എഗ്രിമെൻറ്റിനകത്ത് ഉള്ള പ്രധാനപ്പെട്ട ക്ലോസസ്, ഒരുപാട് കാര്യങ്ങൾ വരും, അതിൽ പ്രധാനപ്പെട്ട ക്ലോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നെയിമും അതിൻ്റെ ലൊക്കേഷനും ബിസിനസ്സിൻ്റെ നേച്ചറും ഈ കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ടുള്ളതാണ്. ഓരോ പാർട്ട്നേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എമൗണ്ട് ക്യാപിറ്റൽ എത്രയാണ് അതിനകത്ത് മെൻഷൻ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ഓരോ വ്യക്തിക്കുമുള്ള ഡ്യൂട്ടീസ്, അവരുടെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അവരുടെ പവേഴ്സ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളും അതിനകത്ത് നമുക്ക് മെൻഷൻ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. അങ്ങനെ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈക്വൽ ഡ്യൂട്ടീസ് ആയിരിക്കും, എല്ലാവർക്കും ഈക്വൽ പവർ ആയിരിക്കും ഉണ്ടാകുന്നത്. ചിലർക്ക് ഈ ഡേ ടു ഡേ ഡിസിഷൻസ് എടുക്കുന്നതിനുള്ള പവർ ചിലർക്ക് നമുക്ക് വീതിച്ചു കൊടുക്കാനായിട്ട് കഴിയും. ഇത് പല രീതിയിലുള്ള എൽ എൽ പി എഗ്രിമെൻറ്റ്സ് ഉണ്ട്, പല ടൈപ്പ് എൽ എൽ പി എഗ്രിമെൻറ്റ്സ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ആൻഡ് ഏത് രീതിയിലാണ് പ്രോഫിറ്റും ലോസും എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, അവർ ക്യാപിറ്റൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സെയിം രീതിയിലാണോ ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്, അല്ല വേറെ എന്തെങ്കിലും ഒരു റേഷ്യോ വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്, അത് നമുക്ക് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യാനായിട്ട് കഴിയും. അതായത് എൽ എൽ പി എഗ്രിമെൻറ്റ് വളരെ ഫ്ലെക്സിബിൾ ആണ്, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ആൻഡ് പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ അവിടെ പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ഡിസിഷൻസ് എടുക്കാൻ ആർക്കൊക്കെയാണ് റൈറ്റ്സ് ഉള്ളത്, എല്ലാ ഇത് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, അവിടെ തീരുമാനം എടുക്കുന്നത്, കാരണം അവിടെ ഷെഡ്യൂൾ 1 അപ്ലിക്കബിൾ ആവും. ആൻഡ് ഗുഡ്വിൽ വാല്യുവേഷൻ ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, ഒരു പാർട്ട്ണറിനെ പുറത്താക്കാൻ ആർക്കൊക്കെയാണ് അവകാശമുള്ളത്, ഏതൊക്കെ രീതിയിൽ നമുക്ക് പുറത്താക്കാനായിട്ട് കഴിയും, ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് മെൻഷൻ ചെയ്യാനായിട്ട് കഴിയും. ആൻഡ് പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ട്സ് ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള പരിഹാരം എടുക്കേണ്ടത് എങ്ങനെയാണ്,
ആരാണ് അതിനുള്ള തീരുമാനം എടുക്കേണ്ടത്, ആ റൈറ്റ്സ് നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാനായിട്ട് കഴിയും, മെൻഷൻ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം LLP എഗ്രിമെൻറ്റ് നിങ്ങൾ സൈൻ ചെയ്യുക, LLP നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇതാണ് അതിൻ്റെ ബൈലോ, ഇത് പ്രകാരമാണ് ബിസിനസ് പോകുന്നത്, മുന്നോട്ടേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇനി പറയാനുള്ളത് ടൈപ്സ് ഓഫ് LLP എഗ്രിമെൻ്റ് ആണ്. പല ടൈപ്സ് LLP എഗ്രിമെൻ്റ് ഉണ്ട്. വളരെ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ഈ LLP എഗ്രിമെൻറ്റിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, ദിസ് ഇസ് സിജു രാജൻ സൈനിങ് ഓഫ്. ഗുഡ് ബൈ. ബിസിനസ് രജിസ്ട്രേഷൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കൈൻഡ് ഓഫ് സർവീസുകളും, അതിപ്പോൾ കമ്പനി രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, ട്രേഡ് മാർക്ക് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓർഗനൈസേഷൻ, A to Z കാര്യങ്ങളും നമ്മുടെ ഓർഗനൈസേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൽ എവിടെയും ആയിക്കോട്ടെ, നമുക്കത് ചെയ്യാനായിട്ട് കഴിയും. ആൻഡ് ഒപ്പം തന്നെ ബ്രാൻഡിങ് നമ്മുടെ ഓർഗനൈസേഷൻ ചെയ്യുന്നുണ്ട്. ബ്രാൻഡിങ് കൺസൾട്ടേഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഓർഗനൈസേഷൻ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ അറിയാനായിട്ട് വീഡിയോയ്ക്കിടയിൽ നമ്പർ കാണിക്കുന്നുണ്ട്, ഒപ്പം തന്നെ വെബ്സൈറ്റ് അഡ്രസ്സും കാണിക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും.